ഹലോ കൂട്ടുകാരെ, ഒരു സാധനം ഞങ്ങൾ ഓൺലൈനിൽ നിന്ന് മേടിച്ചിട്ടുണ്ട്. ഒരു സാധനമല്ല, കുറച്ച് സാധനങ്ങളുണ്ട് ഇതിനകത്ത്. തെമു എന്ന് പറഞ്ഞൊരു ആപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. അതൊന്ന് അൺബോക്സിങ് ചെയ്യാമെന്ന് വിചാരിച്ച്. നമ്മൾ ഓർഡർ ചെയ്തതിൻ്റെ അത്രയും നമ്മൾ ഉദ്ദേശത്തിന് വലിപ്പമുണ്ടോന്നും അറിയില്ല. ഇന്ന് രാവിലെ വന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നലെ അലൈനിൽ പോയിട്ട് ഇപ്പോൾ വന്ന് കയറിയതേ ഉള്ളൂ. അപ്പോൾ ഇത് വാച്ച്മാൻ വാങ്ങിച്ചു വെച്ചേക്കുമായിരുന്നു. ഇപ്പോൾ വാച്ച്മാൻ കൊണ്ട് തന്നാണ്. ഇത് ഓപ്പൺ ചെയ്തിട്ട് ഇത് എങ്ങനെയുണ്ട് സാധനങ്ങൾ എന്നൊക്കെ പറയാതെ. അധികം റേറ്റ് ഒന്നും ആയിട്ടില്ല, നിസ്സാര വിലയായിട്ടുള്ളൂ. സാധാരണ സ്ഥലത്ത് നിന്ന് മേടിക്കുമ്പോൾ നിസ്സാര വിലയായിട്ടുള്ളൂ. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാവേ. ആദ്യമായിട്ടാണ് ഓർഡർ ചെയ്യുന്നത്. ഓൺലൈനിൽ ഓഫർ കണ്ടുകൊണ്ട് മേടിച്ചതാണ്. അതെ അതെ, നോക്കട്ടെ ഇതെങ്ങനെയുണ്ട് സാധനങ്ങളൊക്കെ. ആദ്യത്തെ സാധനം ഇതാണ്. അത് മറ്റേ സിങ്കിനകത്തൊക്കെ നമ്മുടെ പുതിയ വാഷ് ചെയ്യണതില്ല എന്താ സ്പോഞ്ചൊക്കെ വെക്കുന്ന സോപ്പ് ഇതാണല്ലോ ഇല്ലേ? വാഷ് ചെയ്തിട്ട് ഇത് എങ്ങനെ പിടിപ്പിക്കും? അതവിടെ കെട്ടി വെക്കും, മറ്റേ സിങ്കിന്റെ ചുറ്റിലും കെട്ടി വെക്കൂ. നമ്മൾ വാഷ് ചെയ്ത ശേഷം പാത്രങ്ങൾ വാഷ് ചെയ്യുമ്പോൾ സ്ക്രബ്ബർ ഉണ്ടല്ലോ, സ്ക്രബ്ബറും സ്പോഞ്ചൊക്കെ നമ്മൾ ഇതിൽ വെക്കാം. എന്നിട്ട് ഇതിന്റെ വെള്ളം താഴെ കൂടെ വാർന്നു പൊക്കോളൂ. എന്നിട്ട് ഇതിവിടെ ടാപ്പിൽ കെട്ടി വെച്ചാൽ ഇതുപോലെ ലോക്ക് ചെയ്ത് വെക്കാം. ഇതുപോലെ ലോക്ക് ചെയ്ത് വെക്കുമ്പോൾ വെള്ളമൊക്കെ അതിൽ കൂടെ പൊക്കോളൂ. ഇത് കൊള്ളാം, നല്ല സാധനമാണ്. അല്ലല്ലോ. പിന്നെ അടുത്ത തന്നെയുള്ള ഈ സാധനം അത് അരി ഒക്കെ വറുക്കാൻ വേണ്ടിയാണ്. ഇത് വറുക്കാനല്ല, കഴുകി ഊറ്റാനായിട്ട്. ഈ സാധനം വെച്ചാൽ നമ്മൾ ഇപ്പം ദോശയ്ക്കൊക്കെ ഇഡ്ഡലിക്കൊക്കെ അരിക്കുമല്ലോ, മാവൊക്കെ വയ്ക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ വെച്ചാലും മതി. ഇതിൽ കൂടെ കഴുകിയിട്ട് നമ്മൾ ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ എവിടെയെങ്കിലും ചാരി വെക്കുവാണെങ്കിൽ ഈ ഹോളിൽ കൂടെ അത് കുറച്ചേരം വെക്കുമ്പോൾ വെള്ളം അപ്പൊ ഇതിൽ കൂടെ പോകും. അതെ അതെ അതെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അരയ്ക്കാൻ എടുക്കാം. അല്ലാതെ വെള്ളത്തിൽ ഇട്ടിട്ട് നമുക്ക് അരിക്കിടാൻ നേരത്ത്, അരി കഴുകാൻ നേരത്തൊക്കെ അരി മാത്രമല്ല പയറുവർഗ്ഗങ്ങളൊക്കെ കഴുകാനായിട്ടൊക്കെ അത് ഉപയോഗിക്കാം. പിന്നെ വെള്ളം മാർന്ന് കളയാൻ വേണ്ടിയിട്ടാണ്. അതായത് സാധനം നമ്മൾ സാധാരണ ചരിക്കാൻ നേരത്ത് അരി ഉൾപ്പെടെ പോകുമല്ലോ, അങ്ങനെ പോകാത്ത രീതിയിൽ അതിന്റെ ഡിസൈൻ കണ്ടു കഴിഞ്ഞാൽ അറിയാത്. കണ്ട ഈ എഡ്ജ് കുറച്ച് ഇതുണ്ട്, ഹോൾസ് കഴിഞ്ഞ് പിന്നെ ഫിക്സ്ഡ് ആയിട്ടുള്ള പോർഷൻ. അപ്പൊ അതുകൊണ്ട് അത് സ്റ്റോപ്പ് ചെയ്തോളും സാധനങ്ങളൊക്കെ. ബിരിയാണി റൈസ് ഒക്കെ നമുക്ക് വെള്ളം എന്താ അരിയാണെങ്കിലും അരിയെ പയറാ. ഇത് കൊള്ളാം, നല്ലൊരു സാധനമായിട്ട് തോന്നുന്നുണ്ട്. അങ്ങനെ രണ്ടു കൂട്ടം. പിന്നുള്ളത് ഇത് വെയിറ്റ് മെഷീനാണ്. സാധനങ്ങളൊക്കെ നമുക്കിപ്പോ നാട്ടിലൊക്കെ പോകുമ്പോൾ സാധനങ്ങളൊക്കെ ഇതിൽ കൊളുത്തിയിട്ടിട്ട് നമുക്ക് നോക്കുമ്പോൾ ഇതിൽ വെയിറ്റ് അറിയാൻ പറ്റും. ഇത് ഉപകാരമുള്ള സാധനമാണ്. ഇതിന് വലിയ കാശൊന്നും ആയിട്ടില്ലല്ലോ. എല്ലാത്തിനും കൂടി വളരെ ചുരുക്കം പൈസ ആയിട്ടുണ്ട്. അത്യാവശ്യം വേണ്ട സാധനമാണ് ഇത്. ഇങ്ങനത്തെ സാധനം വേദനയില്ല എൻ്റെ തല. നല്ല സുഖമുണ്ട്. അത്യാവശ്യം വേണ്ട സാധനമാണ്. ഇത് നമ്മൾ കടയിലൊക്കെ കണ്ടിട്ടുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ടിട്ടുണ്ടാവും. നമ്മളിത് മേടിച്ചിട്ടില്ല. ഇത് ഓൺലൈനിൽ അത് ചീപ്പായിട്ടുള്ള റേറ്റിന് വന്നുകൊണ്ട് വാങ്ങിച്ചതാണ് ഈ സാധനത്തിന് നോക്കി. ഇതും കൊള്ളാം, ഉപകാരമില്ല. ഇതിൻ്റെ അകത്ത് വേറൊരു സാധനമുണ്ട്. എന്താ സാധനം തെറിച്ചു പോയാൽ തരുന്നത്? തുറന്നു നോക്കി സ്ക്രബ്ബറായിരിക്കും ചിലപ്പോൾ അതിൻ്റെ. അത് മറ്റേ ഇതാണ്, പിന്നെ എന്താ പറയുക, പല്ല് തേക്കുന്ന ഒരു പൗഡറാണത്. അതേതാണ് കണ്ട? അത് തന്നെ, പല്ല് തേക്കുന്ന ഒരു പൗഡറാണത്. പല്ലിന്റെ മഞ്ഞ തേച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റുള്ളൂ എങ്ങനെയാണെന്നുള്ളത്. പിന്നെ ഉള്ളത് ക്യാമറയാണ്. ക്യാമറ മേടിച്ച് പൊട്ടിക്കണം. വേണമെന്നില്ല, പൊട്ടിക്കണം. എനിക്കും സെറ്റ് ചെയ്ത് നോക്കണം. അതെ, പൊട്ടിക്കട്ടെ. CCTV ക്യാമറ. CCTV ക്യാമറ. അത് ബൾബിന്റെ ഹോൾഡർ പിടിപ്പിക്കാൻ ടൈപ്പാണ് അത്. ഓഹോ. അപ്പോൾ ഒരുപാട് ഓപ്ഷൻസ് അതിനകത്ത് കണ്ടുകൊണ്ടാണ് ഞാൻ മേടിച്ചത്. കണ്ടേ എൻ്റെ പുറത്ത് ഒരുപാട് ഓപ്ഷൻസ് കണ്ടായിരുന്നു. അതിനകത്ത് ഉണ്ടോന്ന് നോക്കട്ടെ. ഓൾ ഹ്യൂമൻ ഡിറ്റക്ഷൻ ഉണ്ട്, നൈറ്റ് വിഷൻ ഉണ്ട്,
2.4 GHz വൈഫൈ ആണ് തന്നെ ഉള്ളത്. പിന്നെ വൈഡ് ആംഗിൾ ലെൻസാണ്, 2-വേ ആട്ടോ ഉണ്ട്, ക്ലൗഡ് സ്റ്റോറേജ് ഉണ്ട്. ഇതിനകത്ത് ഹ്യൂമൻ ഡിറ്റക്ഷനേ ഉള്ളൂ. ഹ്യൂമൻ ട്രാക്കിംഗ് ഉണ്ടായിരുന്നല്ലോ, ഇതിനകത്ത് കാണുന്നില്ലല്ലോ. അവർ പറഞ്ഞതിനകത്ത് ഹ്യൂമൻ ട്രാക്കിംഗ് കൂടി കണ്ടിട്ടാണ് ഞാനിത് ഓർഡർ ചെയ്തത്. എന്തായാലും നോക്കട്ടെ, ഹ്യൂമൻ ട്രാക്കിംഗ് കൂടി ഉണ്ടോ എന്ന് ചിലപ്പോൾ അതിന് അയച്ച് സെറ്റ് ചെയ്ത് നോക്കി അറിയാൻ പറ്റുമായിരിക്കും. ഇവർ പുറത്ത് എഴുതിയിട്ടില്ല ഹ്യൂമൻ ട്രാക്കിങ്. പുറത്ത് എഴുതിയേക്കുന്നത് വൈഡ് ആംഗിൾ ലെൻസും ആൾ ഹ്യൂമൻ ഡിറ്റക്ഷനുമാണ് കാണിച്ചേക്കുന്നത്. എന്തായാലും നോക്കട്ടെ, അയച്ചോ. അതിന് ഇതാണ് ക്യാമറ. ഹോൾഡർ ഉണ്ടോ? ഞാനിപ്പോൾ ഒരു ഹോൾഡർ വരെ മേടിക്കണമെന്ന് എഴുതിയിരിക്കുമായിരുന്നു. ഹോൾഡർ അതിൻ്റെ കൂടെ സ്ക്രൂ സാധനങ്ങളെല്ലാം ഉണ്ട്. എല്ലാം ഉണ്ട്. ഇത് കൊള്ളാം അല്ലേ? അതിന് സെറ്റ് ചെയ്യണം. അതിൻ്റെ സോഫ്റ്റ്വെയർ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇതില്ല കാർഡുണ്ടോ നോക്കിയത്. അപ്പോൾ അതിന് നോക്കിയിട്ട് ആ സ്കാൻ ചെയ്തിട്ട് കണ്ടോ, അതിൻ്റെ സോഫ്റ്റ്വെയർ സ്കാൻ ചെയ്തെടുക്കാനുള്ളതാണ് ഇട്ടേക്കണം. അപ്പം അതിനകത്ത് അതിൻ്റെ സോഫ്റ്റ്വെയർ സ്കാൻ ചെയ്തിട്ട് ഫോണിലിട്ടിട്ട് സെറ്റ് ചെയ്തെടുക്കണം. അത് പുറകെ സെറ്റ് ചെയ്യാറ് നല്ല ഭംഗിയുണ്ട്. അത് ഹോൾഡ് ചെയ്ത് ഇങ്ങനെ തിരിച്ചാ വയ്ക്കുന്നത്. തിരിച്ച് നേരം വയ്ക്കാം. സാധാരണ നമ്മൾ സീലിങ്ങിലാണ് ഇങ്ങനെ പിടിപ്പിക്കുന്നത്. അത് തന്നെ അല്ലേ? എവിടെയെങ്കിലും ഇങ്ങനെ പിടിപ്പിച്ചാൽ മതി. അപ്പോൾ ഇത് മൂവ് ചെയ്യുക, അത് റൊട്ടേറ്റ് ചെയ്ത് 360 ഡിഗ്രി ആംഗിളിൽ റൊട്ടേറ്റ് ചെയ്ത്. അപ്പം ഇതിനകത്ത് കണ്ടിട്ട് 360 പോകാനുള്ളതൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് കിട്ടാത്തൊരു ഓപ്ഷൻ മറ്റേതാണ്. ഞാൻ പറഞ്ഞില്ലേ ഹ്യൂമൻ ട്രാക്കിങ്. ഹ്യൂമൻ ട്രാക്കിങ്ങിൻ്റെ ഓപ്ഷൻ ഇതിനകത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവർ കാർഡിനകത്ത് കാണിക്കുന്നില്ല. അങ്ങനെ റൊട്ടേറ്റ് ചെയ്യില്ല, അത് ഓട്ടോമാറ്റിക്കലി ആയിക്കോളും. തിരിക്കാറ് ഞാൻ ഇവർ ഹ്യൂമൻ ട്രാക്കിങ്ങിൻ്റെ കാര്യം മാത്രം ഇതിനകത്ത് പുറത്തൊന്നും എഴുതിയിട്ടില്ല. പക്ഷേ ഇവരുടെ വെബ്സൈറ്റിനകത്ത് പറയുന്നുണ്ടായിരുന്നു ഹ്യൂമൻ ട്രാക്കിംഗ് ഉണ്ടാവുമോ എന്നുള്ളത്. എന്തായാലും ഞാൻ നോക്കട്ടെ, നോക്കിയിട്ട് കിട്ടുമെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക്. ഇത് ഏതാപ്പാന്ന് പറഞ്ഞേ? തെമു എന്ന് പറഞ്ഞ ആപ്പിൽ. ഈ ക്യാമറയ്ക്ക് തന്നെ ഏകദേശം ഒരു 100-120 ദിറത്തോളം പൈസ വരുന്നത്. ക്യാമറയ്ക്ക് തന്നെ 90 ദിറം ഒക്കെ വരുന്നത് ക്യാമറയ്ക്ക് മാത്രമായിട്ട്. ഇത്രയും ഫീച്ചേഴ്സ് ഉള്ള ഒരു ക്യാമറയ്ക്ക്. അപ്പോൾ എത്രത്തോളം ക്വാളിറ്റി ഉണ്ടാകുമെന്നുള്ള ചെക്ക് ചെയ്ത് നോക്കാം. അതിൻ്റെ ബാറ്ററിയാണ്, എന്തോന്നിൻ്റെ ബാറ്ററിയാണത്? എന്തിൻ്റെയാണത്? ഇതിൻ്റെ തന്നെയായിരിക്കും. അല്ല, ഇതിൻ്റെ ബാറ്ററിയാണ്. നമ്മൾ ഇതിനുള്ള ബാറ്ററി അത്. ഇതിനകത്തുള്ള ബാറ്ററി. ഇത് അയച്ചു, ഈ സാധനം അയച്ചു കഴിഞ്ഞാൽ ബാറ്ററി ഇടാം. ഇവിടെ അയച്ചത് കണ്ടോ? ഞാൻ അയച്ചു കഴിഞ്ഞാൽ ബാറ്ററി ഇടാം. അപ്പോൾ ഈ ഇത്രയും സാധനങ്ങളെല്ലാത്തിനും കൂടി ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, ക്യാമറയുടെ വില തന്നെ പറഞ്ഞല്ലോ. നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഏകദേശം 95-120 റഫിനടുത്തൊക്കെ വില വരും ക്യാമറയ്ക്ക്. പിന്നെ ഈ മോഡലിനെ കണ്ടത് അങ്ങനെയാണ്. എല്ലാത്തിനും കൂടി നമുക്ക് അയക്കുന്നത് 40 ദിറം ആണ്. ഇത്രയും സാധനത്തിന് എല്ലാത്തിനും കൂടി. പക്ഷെ ഇത് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ലതായിട്ടുണ്ട്. സാധനങ്ങളൊക്കെയാണ് നമ്മൾ അൺബോക്സ് ചെയ്തത്. തെമു ആപ്പിൽ നിന്നാണ് സാധനം വന്നേക്കുന്നത്. അത് ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്യുന്നവർക്ക് കുറച്ചുകൂടി ഇത് കിട്ടുമെന്ന് തോന്നുന്നു. നമ്മൾ ഫസ്റ്റ് സാധനം ഓർഡർ ചെയ്തത് അതിനകത്ത്. അപ്പോൾ അവർക്ക് കുറച്ച് ഡിസ്കൗണ്ട് ഉണ്ട്. അങ്ങനെയാണ് അത് ഞാൻ എടുത്തത്. കൊള്ളാം. ഈ സാധനമൊക്കെ നമുക്ക് ഉപകാരമുള്ള സാധനങ്ങളാണ്. അല്ലെങ്കിൽ വെള്ളം നമ്മൾ സോപ്പിൻ്റെ അകത്ത് ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും അതിലോട്ടിട്ട് സിങ്കിനകത്ത് തന്നെ ഇറക്കി വെക്കാത്. ഓക്കെ. ട്രെയിൻ ബോർഡിലൊന്നും വെള്ളം വീഴില്ല. ഇങ്ങനെ ഇരുന്നോളൂ അല്ലേ? ഓക്കെ, എന്നാലും ഞാൻ ക്യാമറ സെറ്റ് ചെയ്യാൻ നോക്കട്ടെ. ഓക്കെ, എന്നെങ്കിൽ ഇതൊക്കെയാണ് ഞങ്ങൾ അൺബോക്സ് ചെയ്ത സാധനങ്ങൾ. നിങ്ങൾക്കും ആവശ്യമുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ഓർഡർ ചെയ്തോ. നല്ല ക്യാമറയൊക്കെ നല്ലതാണ്. നമ്മൾ സെറ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടില്ല, അത് കഴിയുമ്പോൾ അറിയാൻ പറ്റുള്ളൂ. കാഴ്ചയിൽ നല്ലതാണ്. ഓക്കെ, ഇത് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.